ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് ആലു സിംല മിർച്ച്, ലോങ് സിംല മിർച്ചാണ് എൻ്റെ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതിനു വേണ്ടി ചേർക്കുന്നത് 5 ഉരുളക്കിഴങ്ങ്, ഏതാണ്ട് 5 ലോങ് സിംല മിർച്ച്, 3 സവോള, 5-6 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ആലു സിംല മിർച്ച് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഞാനൊരു മൈക്രോവേവ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് 4-5 എണ്ണം ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 3 സബോള, പിന്നെ കുറച്ച് ലോങ് ക്യാപ്സിക്കം 3-4 എണ്ണം, പിന്നെ കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി. ഇത്രയും ഐറ്റംസാണ് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ആലു സിംല മിർച്ചിൻ്റെ റെസിപ്പി ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു മൈക്രോവേവ് ബോളാണത്. ഈ ബോൾ എടുത്തിരിക്കുകയാണ്. മൈക്രോവേവ് ബോളിൽ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് മുഴുവനും ഇടാൻ പോവാണ്. ഇത് ഏതാണ്ട് 1 ലിറ്റർ 2 ലിറ്റർ കൊള്ളുന്നൊരു ഇത് 2 ലിറ്ററോളം കൊള്ളുന്നൊരു മൈക്രോവേവ് ബോളാണ്. വലിയതാണ്. ഇതിലേക്ക് ഞാൻ ബാക്കിയുള്ള ഐറ്റംസ് ഇടാൻ പോവാണ്. അതായത് നമ്മുടെ ഉള്ളി, പിന്നെ നമ്മുടെ സിംല മിർച്ച്, അതുകൊണ്ട് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാനിതിലിടാണ്. ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇടാണ്. സിംല മിർച്ച് എല്ലാം ഇട്ടും ഞാൻ ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് വെള്ളമാണ്. കുറച്ച് ഉപ്പ്, 1 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. അതുപോലെ കുറച്ച് ഇതിൽ ഞാൻ 1 ടീസ്പൂൺ മുളക് ഇട്ട് കൊടുത്ത്, പിന്നെ 1 ടീസ്പൂണ് ഗരം മസാല, പിന്നെ മഞ്ഞൾ. പിന്നെ ചേർക്കേണ്ട ഐറ്റമാണ് 1 ടീസ്പൂണ് 1-2 ടീസ്പൂണ് മല്ലിപ്പൊടി. അത് ചേർക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ചേർക്കേണ്ടത് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ് ഞാൻ. ഇത് അബൌട്ട് 1/2 കപ്പ്, അതായത് ഒരു 75 മില്ലി, 1/2 കപ്പിൻ്റെ ടീ കപ്പിൻ്റെ പകുതി മുക്കാൽ ഒഴിക്കുക. അപ്പോൾ ഞാനിത് സ്റ്റീമിൽ വേവാൻ വേണ്ടിയിട്ടാണത്. പെട്ടെന്ന് ഈസി ആയിട്ട് വേവാനായിട്ടാണ് ഞാനിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇത്രയും സാധനങ്ങളിട്ട് ഞാനിത് മൂടി വയ്ക്കുകയാണ്. പളക്കുന്നില്ല. പളക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഈ മസാലയെല്ലാം മുകളിലിരിക്കുകയാണ്, എല്ലാം താഴത്തേക്ക് പോകും. അപ്പോൾ മുകളിലൊന്ന് ചെറുതായിട്ട് അത് സ്റ്റീം കുക്കാവാനും എല്ലാം നല്ലതായിരിക്കും. അപ്പം ഞാനിത് മൂടി വെച്ച് ഇത് മൈക്രോവേവിൽ കുക്ക് ചെയ്യാൻ പോകണം. ഇത് മൈക്രോവേവിൽ കുക്ക് ചെയ്യാൻ പോകണം. അതിനായിട്ട് ഇത് സാംസങ്ങിൻ്റെയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ മൈക്രോവേവിൻ്റെ ഡോർ തുറന്ന് ഇതിലേക്ക് നമ്മുടെ ബോളെടുത്ത് വയ്ക്കാൻ പോവാണ്. ഇത് ഞാൻ അടച്ച് വെച്ചിട്ട് ഇത് അതിൽ മൈക്രോവേവ് സെക്ഷൻ 900 വാട്ടിൻ്റെയാണ്. അത് ഞാൻ ഒരു 10 മിനിറ്റ് ഞാനിത് ഓൺ ചെയ്യാൻ പോകും. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് 900 വാട്ടിൽ ഞാനിതിപ്പോൾ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. 900 വാട്ടിൽ ഇത് ഞാൻ ഓൺ ആക്കി. അപ്പോൾ ഇത് 10 മിനിറ്റിൽ അത് അവിടെ ഇരുന്ന് വെള്ളത്തിലേക്ക് അതിന് ശേഷം പിന്നെ അപ്പോൾ ഇത് മൈക്രോവേവിൽ ഇപ്പോൾ ഇത് 10 മിനിറ്റ് കഴിഞ്ഞ് ഒരു 20 മിനിറ്റോളം 10 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ ഇത് 20 മിനിറ്റ് അവിടെ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ അത് ഞാൻ പുറത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് പുറത്തെടുക്കുമ്പോൾ ഈ മാതിരി നമ്മുടെ ഉരുളക്കിഴങ്ങും വെജിറ്റബിൾസും എല്ലാം വെന്തിരിക്കുകയാണ് ഇതിൽ. ഇനി ഞാനിതൊന്ന് ഇളക്കി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങും മസാലകളും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നന്നായി ഇളക്കിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് എണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി ചൂടാക്കണം. അപ്പോൾ കുറച്ച് മിനിറ്റ് വേവാൻ വെച്ചിട്ട് അപ്പോൾ തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം കൂടി അത് അവിടെ 10, 20, 15 മിനിറ്റ് അങ്ങനെ വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് ആവിയിൽ കുക്കാവും. ഇതിലേക്ക് ഞാനിതിലേക്ക് 1 ടീസ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇത് ഒന്നുകൂടെ വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇത് ഒരു 2-3 മിനിറ്റ് കൂടെ ഇത് മൈക്രോവേവിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മസാലകളെല്ലാം എല്ലായിടത്തും പാകമാവും. അപ്പം ഈ എണ്ണയൊക്കെ ഇതിൽ പിടിക്കുകയും ചെയ്യും. അപ്പം ഞാനിത് വീണ്ടും ഇതിൽ 2-3 മിനിറ്റ് മൈക്രോവേവ് ചെയ്യാൻ പോവാണ്. അപ്പം മസാലകളെല്ലാം ഉപ്പും മസാലകളെല്ലാം നന്നായി പിടിക്കുകയും അതിന് ശേഷം പുറത്തെടുക്കാം. അപ്പോൾ ഞാനിത് 3 മിനിറ്റ് നേരത്തേക്ക് ഇത് ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിനി ഇത് തുറക്കണം. അപ്പോൾ നമ്മളത് സ്റ്റീം ചെയ്തെടുത്തു. ഇതിപ്പോൾ സ്റ്റീം ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മളുടെ കറി പാകമായിട്ടുണ്ട്. മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. വളരെ കാണാനും നല്ല ഭംഗിയാണ്. ഞാനിതൊന്ന് ഇളക്കി കൊടുക്കാൻ പോകുന്നു. അപ്പം നമ്മളുടെ ആലു സിംല മിർച്ച് മൈക്രോവേവ് റെസിപ്പി ശരിയായിട്ടുണ്ട്. ഇതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇത് അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ആഡ് ചെയ്തതാണ്. ആഡ് ചെയ്ത് ഇളക്കി കൊടുത്തതാണ്. വളരെ നല്ല ടേസ്റ്റാണ് ഈ കറി. നമ്മുടെ ആലു സിംല മിർച്ച് റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് മൈക്രോവേവ് റെസിപ്പിയാണ്.